ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രെഡ് കൊണ്ട് ഒരു അടിപൊളി സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഈ സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഈ സ്നാക്കിന് ആവശ്യമായിട്ടുള്ള സ്റ്റഫിംഗ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലൊട്ട് വെച്ച് കൊടുത്തു. പിന്നെ 2 സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ എണ്ണ നല്ലതായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞെടുത്തതും 1 സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കണം. ഇതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വരുന്നവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് മീഡിയം സൈസിലുള്ള സവാള, അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. കളറൊന്നും ചേഞ്ച് ആവണ്ട, നല്ലതായിട്ടൊന്ന് വാടി വന്നാൽ മതി. സവാള ഇപ്പോൾ നല്ലതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കുന്നത് കുറച്ച് കറിവേപ്പിലാണ് കേട്ടോ. ഞാൻ 1-2 കറിവേപ്പില എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റാം. നമ്മളിതിലോട്ട് ചേർക്കുന്നത് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ. ഇത്രയും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് നമ്മളിത് നല്ലതായിട്ട് വഴറ്റിയെടുത്തു. ഇത്രയും മതി. ഇനി നമുക്കിതിലോട്ട് 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ചേർക്കുക. അത് വേവിച്ച് നമ്മളൊന്ന് ഉടച്ചെടുത്താണ് കേട്ടോ. 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തതാണ്. അതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. കൂടാതെ നമ്മളിതിലോട്ട് ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ നമ്മളിതിലോട്ട് ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിക്കാം. എന്നിട്ട് ഇത് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്കിത് ഒന്നുകൂടി ഒന്ന് ഇളക്കിയിട്ട് സ്റ്റവ് ഓഫ് ചെയ്യാം. മല്ലിയില ചേർക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ അത് ചേർക്കണ്ട കേട്ടോ. ഇപ്പം ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 1/2 ടേബിൾ സ്പൂൺ മൈദയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് 2-3 നുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർക്കാം. കൂടാതെ നമ്മൾ ഇതിലോട്ടൊരു 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്റർ റെഡിയാക്കിയെടുക്കണം. ഒത്തിരി അങ്ങ് ലൂസാവുകയും ചെയ്യലും ഒത്തിരി അങ്ങ് തിക്കാവുകയും ചെയ്യലും കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് 1/2 കപ്പും പിന്നെ ഒരു 3 ടേബിൾ സ്പൂണും കൂടെയാണ് കേട്ടോ. ഇതാണ് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇതുപോലെ ഇത്രയും ലൂസായിട്ടിരിക്കണം കേട്ടോ. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന 4 സ്ലൈസ് ബ്രെഡാണ്. അതുപോലെ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഗോതമ്പിൻ്റെ ബ്രെഡാണ്. നമുക്ക് ഗോതമ്പിൻ്റെ ബ്രെഡോ അല്ലെങ്കിൽ മൈദയുടെ ബ്രെഡോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒരു ബ്രെഡ് എടുത്തത് ഇതുപോലെ നമ്മൾ ചപ്പാത്തി പലകയുടെ മുകളിലോട്ട് വെച്ച് കൊടുത്തു. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്റ്റഫിംഗ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തൊന്ന് നിരത്തിയെടുക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് 2 സ്പൂൺ സ്റ്റഫിംഗാണ് വെച്ച് കൊടുക്കുന്നത്. അത് വെച്ച് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് നിരത്തി കൊടുക്കണം. ഉരുളക്കിഴങ്ങെല്ലാം നമ്മൾ നല്ലതായിട്ട് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഞാൻ ഇതുപോലെ നീളത്തിലൊന്നും മുറിച്ചെടുക്കുകയാണ് കേട്ടോ. 3 കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചെടുക്കുകയാണേ. അല്ലെങ്കിൽ നമുക്കിതിനെ 4 ചതുരത്തി വേണമെങ്കിലും മുറിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതിനും കനം കുറച്ച് വേണമെങ്കിലും മുറിച്ചെടുക്കാം കേട്ടോ.
മുട്ട ഇതുപോലെ ഞാൻ മൂന്നാക്കി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ള ബ്രെഡും എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. നാല് ബ്രെഡ് എടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുത്താണ് കേട്ടോ. നമ്മൾ തയ്യാറാക്കിയ മൈദയുടെ ബാറ്റർ അതുപോലെ ബ്രെഡ് പൊടിച്ചത് നമ്മൾ എടുത്തിട്ടുണ്ട്. നാല് ബ്രെഡാണ് ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കുണ്ടല്ലോ, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ബ്രെഡ് ഉണ്ടല്ലോ, ഓരോന്നും എടുത്ത് ഇതുപോലെ ഈ മൈദയുടെ ബാറ്ററിലൊന്ന് മുക്കിയെടുക്കണം. എന്നിട്ട് ആ ബ്രെഡ് ക്രംസിലുണ്ടല്ലോ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ മൂന്ന് കഷ്ണം വീതം ഓരോ ബാച്ചായിട്ട് ഇതുപോലെ മൈദയുടെ ബാറ്ററി മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിത് എണ്ണയിലോട്ടിട്ടൊന്ന് വറക്കാം. ഇതുപോലെ ഒരെണ്ണം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയും കൂടെ ചെയ്യണം കേട്ടോ. ഇതുപോലെ ഒരു പാനിൽ നമ്മൾ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ഇട്ട് കൊടുക്കാം. ആദ്യത്തെ ബാച്ച് മൂന്നെണ്ണം നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. ഇതിൻ്റെ ഒരു സൈഡ് ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറു സൈഡും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറു സൈഡും നല്ലതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ ഇതാ നോക്കി, നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നല്ലതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഗോതമ്പിൻ്റെ ബ്രെഡാണ്. അതുകൊണ്ട് നല്ല ഹെൽത്തിയാണിത്. നല്ല രുചികരമായിട്ടുള്ളൊരു സ്നാക്കാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാ ബ്രെഡും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, അതല്ലെങ്കിൽ സോസ് കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കഴിക്കാം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ബെല്ലൈക്കണം കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. പിന്നെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഈ സ്നാക്ക് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ ശരി, ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ ബൈ.